ജഡായുപ്പാറയുടെ പേരിൽ പ്രസിദ്ധമായ ചടയമംഗലം ഇന്ത്യൻ കായികരംഗത്തും ചരിത്രമെഴുതുകയാണ്. ഇന്ത്യൻ ഫുട്ബോളിലും കേരള ഫുട്ബോളിലും സമീപകാലത്ത് ശ്രദ്ധിക്കപ്പെട്ട നിരവധി കളിക്കാരെ സംഭാവന ചെയ്തുകൊണ്ട് മഹാത്മ ഫുട്ബോൾ ക്ലബ്ബാണ് നാടിൻ്റെ അഭിമാനമാകുന്നത്. 1990ലാണ് മഹാത്മ സ്ഥാപിക്കപ്പെട്ടത്. അവിടുന്ന് ഇങ്ങോട്ട് എണ്ണം പറഞ്ഞ നിരവധി കളിക്കാർ മഹാത്മയുടെ ശിക്ഷണത്തിൽ പിറന്നു. കെ അജയൻ, സതീഷ്, സാബിർ, സാഫിർ, രാഹുൽ, ആഘോഷ് തുടങ്ങിയവർ ഇതിൽ ചില പേരുകൾ മാത്രം. 2002-2003 കേരളം സന്തോഷ് ട്രോഫി നേടിയപ്പോഴും ഇന്ത്യ നെഹ്റു കപ്പും സാഫ് കപ്പും നേടിയപ്പോഴും മഹാത്മയുടെ സ്വന്തം അജയൻ ടീമിനെ മുന്നിൽ നിന്ന് നയിച്ചു. തീർച്ചയായിട്ടും ചടയമംഗലത്തെ അല്ലെങ്കിൽ പക്ഷേ ഇന്ത്യ കേരളത്തിൽ അറിയപ്പെടുന്ന ക്ലബ്ബുകളിൽ ഒരു ക്ലബ്ബാണ്. അപ്പോൾ തീർച്ചയായും മഹാത്മയിൽ വന്നതിന് ശേഷം മാത്രമാണ് നമുക്ക് അങ്ങനെ ഒരു നമ്മുടേതായ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത്തവണ സന്തോഷ് ട്രോഫി നേടിയ സർവീസസ് ടീമിൽ മഹാത്മയുടെ റിയാദ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ സന്തോഷ് ട്രോഫി കളിച്ച കേരള ടീമിൽ അംഗമായിരുന്നു മഹാത്മയുടെ സതീഷ്. ഈ ചടയമംഗലത്തുകാരും ഈ ചടയമംഗലത്തെ മഹാത്മ ഫുട്ബോൾ ക്ലബ്ബും നല്ല പരിശ്രമം നടത്തിയത് കൊണ്ടാണ് ഞാൻ കേരള ടീമിൽ എത്തിച്ചേരുന്നത്. മഹാത്മ ഫുട്ബോൾ ക്ലബ്ബിലൂടെ അജേട്ടൻ ഉൾപ്പെടെയുള്ള ഒട്ടനവധി താരങ്ങൾ കേരളത്തിന് വേണ്ടി കുപ്പായം അണിഞ്ഞു കഴിഞ്ഞു. ഈയൊരു സാഹചര്യത്തിൽ മഹാത്മ ഫുട്ബോൾ ക്ലബ്ബിൻ്റെ സെക്രട്ടറി വിന്നുപുള്ളയാണ് ചെറുപ്രായം തൊട്ട് തന്നെ ഇപ്പോൾ ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്ന കൊച്ചുകുട്ടികൾക്ക് ഉൾപ്പെടെ പ്രാക്ടീസ് നൽകി കൊണ്ടുവരുന്നത്. ഇന്ത്യൻ സബ് ജൂനിയർ ടീമിലെ ഷാഹിർ, പോലീസ് ടീമിലെ സാബിർ, മിലിറ്ററി ടീമിലെ ആഘോഷ്, അങ്ങനെ മഹാത്മ ജന്മം കൊടുത്ത പ്രതിഭകളുടെ എണ്ണം നീളുന്നു. ഇവരൊക്കെ നാടിനു വേണ്ടി മുന്നിൽ കയറി കളിക്കുമ്പോൾ പിന്നിൽ ശക്തനായ ഒരു സാരഥിയുടെ കരുത്തുറ്റ കൈകളുണ്ട്. ക്ലബിൻ്റെ സെക്രട്ടറി വിനുപിള്ള, എ ലെവൽ റഫറി ലൈസൻസ് നേടിയ ആളാണ് ഇദ്ദേഹം. ഇത് കൂടാതെ ഇത്രയും വർഷങ്ങൾ പിന്നിട്ടെങ്കിലും ഞങ്ങളുടെ ഒരു പരാധീനതകൾക്കിടയ്ക്ക് ഇപ്പോൾ നമ്മൾ നേരത്തെ തന്നെ സൂചിപ്പിച്ച കാര്യം, ഇവിടെ ഒരു ചെറിയ ഗ്രൗണ്ട് മാത്രമാണുള്ളത്. ഈ ക്ലബിന് ഇന്ന് വരെ സ്വന്തമായിട്ട് കെട്ടിടം പോലും ഉണ്ടായിട്ടില്ല. എന്നാൽ ഈ വലിയ സൗകര്യങ്ങളുള്ള ടൗണുകളിൽ ഉള്ള ക്ലബ്ബുകൾക്ക് പോലും സ്വന്തമാക്കാൻ കഴിയുന്നതിനേക്കാൾ ഫുട്ബോൾ കളിക്കുന്ന താരങ്ങളെ സ്വന്തമാക്കാൻ, അവരുടെ വളർച്ചയ്ക്ക് പ്രേരകമാകാനും എല്ലാം ഈ ക്ലബിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ ക്ലബ്ബിലിപ്പോൾ ഒരു ലൈബ്രറി പ്രവർത്തിക്കുന്നുണ്ട്. വെളിയിൽ നിന്നെല്ലാം കളിക്കുന്ന പ്ലേയേഴ്സിനെല്ലാം മറികടന്നുകൊണ്ട് നമുക്ക് ജയിക്കാൻ കഴിയുന്നു എന്നുള്ളതും അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഭൗതിക സാഹചര്യങ്ങളില്ലാതെ തന്നെ, ഒരു മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യങ്ങളില്ലാതെ ഒരു ചെറിയ കോർട്ടും ഒരു മറ്റ് സാമ്പത്തിക പരാധീനതകളും ഉള്ള ഒരു സ്ഥലത്ത് നിന്ന് ഇത്തരം രീതിയിലൊരു മെച്ചപ്പെട്ട ക്ലബിനെ ഞങ്ങൾക്ക് നയിച്ചുകൊണ്ട് വരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. സാമൂഹിക സാംസ്കാരിക രംഗത്തും നിറഞ്ഞ സാന്നിധ്യമായി മഹാത്മ ചടയമംഗലത്ത് സജീവമാണ്. ചടയമംഗലത്തെ പൂങ്കോട്ട് 3 സെന്റ് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മഹാത്മ ക്ലബ്ബ് ചെറിയ ഒരു കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. മെച്ചപ്പെട്ട കളിസ്ഥലം ഉൾപ്പെടെ പലതിൻ്റെയും അപര്യാപ്തത നേരിടുന്ന ക്ലബ്ബ് പുതിയ തലമുറയിലെ നിരവധി താരങ്ങളെ സൃഷ്ടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പരിമിതികൾക്കുള്ളിൽ നിന്ന് ഉയർന്ന വിജയം നേടുന്നതിന് പകരമായി അധികൃതരോട് മികച്ച ഒരു മൈതാനവും അനുബന്ധ സൗകര്യങ്ങളും മാത്രമാണ് മഹാത്മ ക്ലബ്ബ് ആവശ്യപ്പെടുന്നത്.